Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna. Srimad Bhagavatam, Pratamaskantam, Adhyayam 19, Slokam 29. Hare Krishna. All screen കാണാം അല്ലേ? Hare Krishna. കാണാം പ്രഭുജി, കാണുന്നുണ്ട്. Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya. Savishnurado Adidaya Gadaya, Tasmi Saberya Shirasa Jahara, Tado Nivrtahya Buddha Striyor Bhaga, Mahasani Soba Vivesha Pujidaha. Savishnurado Adidaya Gadaya, Tasmi Saberya Shirasa Jahara, Tado Nivrtyahya Buddha Striyor Bhaga, Mahasani Soba Vivesha Pujidaha. Savishnurado Adidaya Gadaya, Tasmi Saberya Shirasa Jahara, Tado Nivrtyahya Buddha Striyor Bhaga, Mahasani Soba Vivesha Pujita. Chollam. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Savishnurado Adidaya Gadaya, Savishnurado Adidaya Gadaya, Tasmai Saberya Shirasa Jahara, Tasmai Saberya Shirasa Jahara, Tado Nivrtyahya Buddha Striyor Bhaga, Buddha Striyor Bhaga, Mahasani Soba Vivesha Pujitaha. Mahasani Soba Vivesha Pujitaha. Savishnurado Adidaya Gadaya, Savishnurado Adidaya Gadaya, Tasmai Saberya Shirasa Jahara, Tasmai Saberya Shirasa Jahara, Tado Nivrtyahya Buddha Striyor Bhaga, Nivrtyahya Buddha Striyor Bhaga, Mahasani Soba Vivesha Pujitaha. Mahasani Soba Vivesha Pujitaha. Hare Krishna. Krishna Prabhuji. Hare Krishna. Krishna Radha. Hare Krishna. Ambuja Devi Mataji, Sweli. Hare Krishna Prabhuji. Hare Krishna. Om Namo Bhagavate Vasudevaya. Savishnurato Adidaya Gadaya, Tasmai Saberya Shirasa Jahara, Tado Nivrtyahya Buddha Striyor Bhaga, Mahasane Sopa Vivesha Pujitaha. Hare Krishna Prabhuji. Hare Krishna. അടുത്ത ആൾ ചൊല്ലിക്കൊള്ളു. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവിഷ്ണുരാധോ അതിദയ ആഗതായ, തസ്മൈ സബര്യാ ശിരസാ ജഹാര, തദോ നിവൃത്താഹ്യ ബുധാ ശ്രീയോർഭഗ, മഹാസനെ ശോഭ വിവേശ പൂജിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രേമലത മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു.
ഓം നമോ ഭഗവതേ വാസുദേവായ സവിഷ്ണുരാതോ അതിഥയ ആഗതായ തസ്മൈ സപര്യാ ശിരസാ ജഹാര തദോ നിവൃത്താഹ്യ ബുധാസ്ത്രിയോർഭഗ മഹാസനേ സോപവിവേശ പൂജിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ സവിഷ്ണുരാതോതിഥയ ആഗതായ തസ്മൈ സപൈത്യാ ശിരസാ ജഹാര തതോ നിർവൃത്താഹ്യ ബുധാ സ്ത്രിയോർഭഗ മഹാസനേ സ്വോപവിവേശ പൂജിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സവിഷ്ണുരാതോ അതിഥയ ആഗതായ തസ്മൈ സവൈര്യാ ശിരസാ ജഹാര തതോ നിവൃത്താഹ്യുബുധാ സ്ത്രിയോർഭഗ മഹാസനേ സോപവിവേശ പൂജിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സവിഷ്ണുരാതോ അതിഥയ ആഗതായ തസ്മൈ സപര്യാ ജഹാര തതോ നിവൃത്താഹ്യ ബുധാ സ്ത്രിയോ അർഭക മഹാസനേ സോപവിവേശ പൂജിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സവിഷ്ണുരാതോ അതിഥയ ആഗതായ തസ്മൈ സപര്യാം ശിരസാ ജഹാര തതോ നിവൃത്താഹ്യ ബുധാ സ്ത്രിയോർഭഗ മഹാസനേ സോപവിവേശ പൂജിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ സവിഷ്ണുരാധോ അതിതായ ആഗതായ തസ്മൈ സപര്യാ ശിരസാ ജഹാര തതോ നിവൃത്താ ഹി ബുധോ സ്ത്രിയോ അർഭക മഹാസനേ സോപവിവേശ പൂജിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സവിഷ്ണുരാതോ അതിഥയ ആഗതായ തസ്മൈ സപര്യാ ജഹാര തതോ നിവൃത്താഹ്യ ബുധാ സ്ത്രിയോർഭഗ മഹാസനേ സോപവിവേശ പൂജിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സവിഷ്ണുരാതോ ബോധാശ്രിയോർഭഗ മഹാസനേ ശോഭവിവേശ പൂജിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ സവിഷ്ണുരാതോതിഥയ ഗയയാഗതായ തസ്മൈ സപര്യാ ശിരസാ ജഹാര തതോ നിവൃത്താഹി അബുധാ സ്ത്രിയോർഭഗ മഹാസനേ സോപവിവേശ പൂജിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. അദ്ദേഹം വിഷ്ണുരാധ പരിഷിത്ത് മഹാരാജാവ് അഥവാ ഭഗവാൻ വിഷ്ണുവിനാൽ സദാ സംരക്ഷിക്കപ്പെടുന്നവൻ. അതിഥിയായി തീരുക അവിടെ ആഗതനായവൻ. തസ്മൈ അദ്ദേഹത്തിന് സപര്യ മുഴുവൻ ശരീരത്തോടെയും ശിരസ വണങ്ങിയ ശിരസോടെയും ആജഹാര പ്രണാമങ്ങൾ അർപ്പിച്ചു. തഥ പിന്നീട് നിർത്തി ഹിം തീർച്ചയായും അബുധ അല്പബുദ്ധി സ്ത്രീകൾ
അർഭക ബാലന്മാർ മഹാസനെ ഉദാത്തമായ ഇരിപ്പിടം അദ്ദേഹം ഉപവിഷ്ടനായി പൂജിത ആദരിക്കപ്പെട്ട ശേഷം വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ഉപാധിജയ് വിഷ്ണുരാധൻ എന്നും അഥവാ വിഷ്ണുവിനാൽ സദാ സംരക്ഷിതനായവൻ എന്നറിയപ്പെടുന്ന പരിഷത്ത് മഹാരാജാവ് മുഖ്യ അതിഥിയായ ശുകദേവ ഗോസ്വാമിയെ സ്വീകരിക്കുന്നതിനായി ശിരസ് കുനിച്ച് വണങ്ങി. ആ സമയം അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന അജ്ഞരായ സ്ത്രീജനങ്ങളും ബാലന്മാരും ശുകദേവ ഗോസ്വാമിയെ പിന്തുടരുന്നത് അവസാനിപ്പിച്ചു. എല്ലാവരിൽ നിന്നും ബഹുമാന ആദരങ്ങൾ സ്വീകരിച്ച ശേഷം ശ്രീ ശുകദേവ ഗോസ്വാമി ഉദാത്തമായ തന്റെ ഇരിപ്പിടത്തിൽ ആസനസ്ഥനായി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിജയ്. ആ സമ്മേളനത്തിൽ ശുകദേവ ഗോസ്വാമി ആഗതനായപ്പോൾ ശ്രീല വ്യാസദേവനും നാരദനും മറ്റ് ഋഷിശ്രേഷ്ഠനും ഒഴികെ ബാക്കി എല്ലാവരും ബഹുമാനാർത്ഥം എഴുന്നേറ്റ് നിന്നു. ഭഗവാന്റെ മഹാഭക്തനെ സ്വീകരിക്കുന്നതിൽ പ്രമുദിതനായിരുന്ന പരീക്ഷിത്ത് മഹാരാജാവ് ശിരസ് കുനിച്ചു ശുകദേവ ഗോസ്വാമിയെ സാഷ്ടാംഗം പ്രണമിച്ചു. ആശ്ലേഷിച്ചും കൈകൊടുത്തും തലകുലുക്കിയും വണങ്ങിയും വിശേഷിച്ചും പിതാവിനെയും നാരദമുനിയെയും പ്രണമിച്ചുകൊണ്ട് ശുകദേവ ഗോസ്വാമിയും സ്വാഗതവും ബഹുമാന ആദരങ്ങളും കൈമാറി. അപ്രകാരം അദ്ദേഹത്തിന് ഈ സമ്മേളനത്തിൽ ഉദാത്തമായ അധ്യക്ഷ സ്ഥാനം നൽകി ആദരിച്ചു. രാജാക്കന്മാരും മഹർഷിമാരും അദ്ദേഹത്തെ അവിധം സ്വീകരിക്കുന്നത് കണ്ട് അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന അല്പബുദ്ധികളായ സ്ത്രീജനങ്ങളും ബാലന്മാരും ഭയപ്പെടുകയും അത്ഭുതപ്പെടുകയും ചെയ്തു. അതിനാൽ അവർ ശബലമായ അവരുടെ ആ പ്രവൃത്തിയിൽ നിന്നും പിൻവാങ്ങുകയും അപ്രകാരം എല്ലാം ശാന്തവും ഗംഭീരപൂർണ്ണ സമ്പൂർണവുമായി തീർന്നു. ശ്രീല പ്രഭുപാദിക്ക് ചെയ്തു. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തദോ ജയമുദിരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം ഭംഗും ലംഘയതേ ഗിരി യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമനി നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേകാചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദിക ജീവൻരാജ് ജയ നിതായ ഹരേ കൃഷ്ണ. ഇപ്പോ ഇവിടെ പറയുന്നത് ശുകദേവ ഗോസ്വാമി എത്തിച്ചേർന്നു അല്ലെ. അവിടെ ആ എല്ലാവരും സമ്മേളിച്ചിരിക്കുന്ന അവിടേക്ക് ശുകദേവ ഗോസ്വാമി എത്തിച്ചേരുകയുണ്ടായി. ശുകദേവ ഗോസ്വാമിക്ക് എല്ലാ ബഹുമാനങ്ങളും നൽകിക്കൊണ്ട് പരീക്ഷിത്ത് മഹാരാജാവ് പ്രണമിക്കുകയുണ്ടായി. അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ശുകദേവ ഗോസ്വാമിയെ പ്രണമിക്കുകയുണ്ടായി. രണ്ടുപേരെ ഒഴികെ അല്ലെ. ആരൊക്കെയാണ് രണ്ടുപേര്? ഒന്ന് വ്യാസദേവൻ അല്ലെ. വ്യാസദേവൻ ശുകദേവ ഗോസ്വാമിയുടെ പിതാവാണ്. മറ്റൊന്നുള്ളത് ആ വ്യാസദേവന്റെയും ഗുരുവായിട്ടുള്ള നാരദമുനിയാണ് അല്ലെ. അപ്പോ അവര് രണ്ടുപേരും ഒഴികെ ബാക്കി എല്ലാവരും ശുകദേവ ഗോസ്വാമിയെ നമസ്കരിക്കുകയുണ്ടായി, പ്രണമിക്കുകയുണ്ടായി. അങ്ങനെ ശുകദേവ ഗോസ്വാമിക്ക് അവിടെ നല്ല ആസനം കൊടുത്തു, വ്യാസാസനം, ഇരിപ്പിടം കൊടുത്തിട്ട് അവിടെ ആസനസ്ഥനായി എന്ന് പറയും. ഓ, ഇതുവരെ ആ ശുകദേവ ഗോസ്വാമി മുക്താത്മാവാണ് അല്ലെ. ശരീരബോധത്തിന് അപ്പുറമുള്ളത്. അതുകൊണ്ട് വസ്ത്രങ്ങളൊന്നും ധരിക്കാത്ത ഇങ്ങനെ ഒരു അവധൂതനെ പോലെ സഞ്ചരിച്ചത് കൊണ്ട് സ്ത്രീകളും കുട്ടികളും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടുകയുണ്ടായെന്ന് നേരത്തെ പറഞ്ഞു അല്ലെ. അദ്ദേഹത്തെ ഒരു ഭ്രാന്തനെയൊക്കെ കാണുന്ന പോലെ പിന്നാലെ ആൾക്കാരൊക്കെ കൂടുകയുണ്ടായി. അപ്പോ അവരൊക്കെ അവിടെ എത്തിച്ചേർന്നപ്പോൾ, ആ തീർത്ഥസ്ഥാനത്ത് പുണ്യനദിയുടെ തീരത്ത് എത്തിച്ചേർന്നപ്പോൾ അവർക്ക് കാണാൻ സാധിച്ചു അദ്ദേഹത്തെ എല്ലാ ഋഷിമാരും, വലിയ വലിയ ഋഷിമാരും മറ്റുള്ള രാജർഷികളും എന്താ പറയാ എല്ലാവരും, ദേവർഷികളും എല്ലാവരും പ്രണമിക്കുന്നു അല്ലെ. അത് കണ്ടപ്പോൾ മനസ്സിലായി അദ്ദേഹം ഒരു സാധാരണ വ്യക്തിയല്ല അല്ലെ. അവരൊക്കെ വേറെ ആരോ ആണെന്നുള്ള ധാരണയിലാണ് അദ്ദേഹത്തെ ഇങ്ങനെ കണ്ടിട്ട് എല്ലാവരും പിന്നാലെ കൂടുകയുണ്ടായത്. അദ്ദേഹത്തെ എന്താ പറയാ, അങ്ങനെ ഒരു
കാണാൻ പറ്റും. കുട്ടികളൊക്കെ ഇങ്ങനെ ഇന്നത്തെ കാലത്തും ആരെങ്കിലും ഒക്കെ ഇങ്ങനെ അലസമായിട്ട് ഇങ്ങനെ നടന്നു പോകുന്ന ആളെ കാണുമ്പോൾ കുട്ടികളൊക്കെ അവരുടെ പിന്നാലെ കൂടുകയും കൂക്കി വിളിക്കുകയും പലതരത്തില് പല കാര്യങ്ങൾ വാക്കുകളൊക്കെ പറയുകയൊക്കെ ചെയ്യും അല്ലെ. അതുപോലെ സ്ത്രീജനങ്ങളും കുട്ടികളൊക്കെ ഈ ശുകദേവ ഗോസ്വാമിയുടെ പിന്നാലെ കൂടുകയുണ്ടായി. ആരെന്നറിയാതെ അദ്ദേഹം ഒരു എന്താ പറയാ അവധൂതനായിട്ട് ഇങ്ങനെ നടക്കുന്നത് കണ്ടപ്പോൾ അവരെ തെറ്റിദ്ധരിച്ചിട്ട് അതിന്റെ പിന്നാലെ കൂടുകയുണ്ടായി. പിന്നീട് അവരൊക്കെ പിൻവാങ്ങി പോവുകയുണ്ടായെന്ന് പറഞ്ഞു. എല്ലാവരും പ്രണമിക്കുന്നത് കണ്ടപ്പോൾ ഇതൊരു സാധാരണ വ്യക്തിയല്ല എന്ന് മനസ്സിലാവുകയും എല്ലാവരും തിരിച്ചു പോവുകയും ചെയ്തു. പിന്നെ നമുക്ക് 30ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സസംവൃതസ്തത്ര മഹാൻ മഹീയസാം ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഘേ വരോചതാലം ഭഗവാൻ യതേന്ദുർ ഗ്രഹർഷദാനികരൈ പരീതഃ. സസംവൃതസ്തത്ര മഹാൻ മഹീയസാം രാജർഷി ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഘേ വരോചതാലം ഭഗവാൻ യതേന്ദുർ ഗ്രഹർഷദാനികരൈ പരീതഃ. സസംവൃതസ്തത്ര മഹാൻ മഹീയസാം ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഘേ വരോചതാലം ഭഗവാൻ യതേന്ദുർ ഗ്രഹർഷദാനികരൈ പരീതഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കി ശാരദ നായർ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. സസംവൃതസ്തത്ര മഹാൻ മഹീയസാം ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഘൈ പരോജതാലം ഭഗവൻ യതേന്ദുർ ഗ്രഹർഷദാനികരൈ പരീതഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സസംവൃതസ്തത്ര മഹാൻ മഹീയസാം ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഘൈ വരോചതാലം ഭഗവാൻ യതേന്ദുർ ഗ്രഹർഷദാനികരൈ പരീതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സസംവൃതസ്തത്ര മഹാൻ മഹീയസാം ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഘൈ വരോചതാലം ഭഗവാൻ യതേന്ദുർ ഗ്രഹർഷദാനികരൈ പരീതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. യമുന സുരേഷ് മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സസംവൃതസ്തത്ര മഹാൻ മഹീയസാം ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഘൈഃ വരോചതാലം ഭഗവാൻ യതേന്ദുർ ഗ്രഹർഷദാനികരൈഃ പരീതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സസംവൃതസ്തത്ര മഹാൻ മഹീയസാം ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഘൈ വരോചതാലം ഭഗവാൻ യതേന്ദുർ ഗ്രഹർഷദാനികരൈഃ പരീതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സസംവൃതസ്തത്ര മഹാൻ മഹീയസാം ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഘൈഃ വരോചതാലം ഭഗവാൻ യതേന്ദുർ ഗ്രഹർഷദാനികരൈഃ പരീതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രംഗമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സസംവൃതസ്തത്ര മഹാൻ മഹീയസാം ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഘൈ വ്യരോചതാലം ഭഗവാൻ യതേന്ദുർ ഗ്രഹർഷദാനികരൈ പരീതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം കേട്ടോ. ഹരേ കൃഷ്ണ. ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം.
സ ശ്രീ ശുകദേവ ഗോസ്വാമി സമൃദ്ധ വലയം ചെയ്യപ്പെട്ട് തത്ര അവിടെ മഹാനായ മഹീയസം അത്യന്തം ഉത്കൃഷ്ടനായവന്റെ ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഘേ സമ്മേളനത്തിൽ വിരോചത തികച്ചും അർഹിക്കുന്ന അലം യോഗ്യനായ ഭഗവാൻ പ്രഭാവശാലിയായ യഥാ പോലെ ഇന്ദു ചന്ദ്രൻ ഗ്രഹങ്ങൾ അഥവാ ലോകങ്ങൾ ഋഷ സൂര്യചന്ദ്ര താരകാദികൾ താരാ നക്ഷത്രങ്ങൾ നികരഹി സമ്മേളനത്തിൽ പരീത ചുറ്റപ്പെട്ട്. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ ചന്ദ്രനെ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ശൂന്യാകാശത്തിലെ അന്യവസ്തുക്കളും വലയം ചെയ്തിരിക്കുന്നത് പോലെ ബ്രഹ്മർഷികളും രാജർഷികളും ദേവർഷികളും ശ്രേഷ്ഠരിൽ ശ്രേഷ്ഠനായ ശുകദേവ ഗോസ്വാമിയെ വലയം ചെയ്ത് ഉജ്ജ്വല തേജസ്സുളവാക്കിയ അദ്ദേഹത്തിന്റെ സാന്നിധ്യം എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ടു. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദി. ദിവ്യ വ്യക്തിത്വങ്ങളുടെ ആ മഹാസദസ്സിൽ ബ്രഹ്മർഷി വ്യാസദേവൻ, ദേവർഷി നാരദൻ, ക്ഷത്രിയ രാജാക്കന്മാരുടെ മഹാ അന്തകൻ പരശുരാമൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. അവരിൽ ചിലരൊക്കെ ഭഗവാന്റെ പ്രഭാവശാലികളായ അവതാരങ്ങളായിരുന്നു. ശുകദേവ ഗോസ്വാമി ബ്രഹ്മർഷിയെന്നോ ദേവർഷിയെന്നോ രാജർഷിയെന്നോ അറിയപ്പെട്ടിരുന്നില്ല. മാത്രമല്ല അദ്ദേഹം നാരദനെയോ വ്യാസദേവനെയോ അല്ലെങ്കിൽ പരശുരാമനെയോ പോലുള്ള ഒരു അവതാരമായിരുന്നില്ല. എന്നിട്ടും ബഹുമാന ആദരങ്ങളിൽ അദ്ദേഹം അവരെക്കാൾ മുന്നിട്ട് നിന്നു. കാരണം ശ്രേഷ്ഠ ഗുണങ്ങൾ ഉയർന്ന തോതിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ലോകത്തിൽ സ്വയം ഭഗവാനേക്കാൾ ഭഗവത് ഭക്തരെ ആരാധിക്കുന്നുവെന്ന് ഇത് അർത്ഥമാക്കുന്നു. ആകയാൽ ശുകദേവ ഗോസ്വാമിയെ പോലുള്ള ഒരു ഭക്തന്റെ പ്രാധാന്യം ആരും ഒരിക്കലും വില കുറച്ച് കാണരുത്. ശ്രീലപ്രഭുപാദിക്ക് ജയ്. ഇപ്പൊ ഇവിടെ ഉദാഹരണം പറഞ്ഞിരിക്കുന്നത് ചന്ദ്രനെ എല്ലാ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഒക്കെ മറ്റ് ശൂന്യാകാശത്തിലെ അന്യവസ്തുക്കളൊക്കെ വലയം ചെയ്തിരിക്കുന്ന പോലെ ആ ശുകദേവ ഗോസ്വാമിയെ എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ടു. എല്ലാവരും ചുറ്റിലും കൂടുകയുണ്ടായി. ബ്രഹ്മർഷി എന്താ പറയാ, രാജർഷി, ദേവർഷി അല്ലെ. ബ്രഹ്മർഷിയായിട്ട് വ്യാസദേവനെ ഇവിടെ പറഞ്ഞു. ദേവർഷി, ദേവന്മാരുടെ ഋഷി നാരദൻ. പിന്നെ എല്ലാ ക്ഷത്രിയ രാജാക്കന്മാരുടെയും മഹാ അന്തകനായിട്ടുള്ള പരശുരാമൻ. ഇവിടെ ഇവരൊക്കെ ഭഗവാന്റെ തന്നെ അവതാരമാണ് അല്ലെ. വ്യാസദേവൻ ഭഗവാന്റെ അവതാരമാണ്, നാരദമുനി ഭഗവാന്റെ അവതാരമാണ്, പരശുരാമനും ഭഗവാന്റെ അവതാരമാണ്. എന്നാൽ ശുകദേവ ഗോസ്വാമി ഭഗവാന്റെ അവതാരമല്ല അല്ലെ. എന്നിട്ടും എല്ലാ ബഹുമാന ആദരങ്ങളും അദ്ദേഹത്തിന് കൂടുതലായി ലഭിക്കുകയുണ്ടായി. ഇപ്പൊ ഇവിടെ പ്രഭുപാദർ പറയുന്നു, ലോകത്തിൽ സ്വയം ഭഗവാനേക്കാൾ ഭഗവത് ഭക്തരെ ആരാധിക്കുന്നതിന് ഇത് അർത്ഥമാക്കുന്ന ശുകദേവ ഗോസ്വാമിയെ പോലുള്ള ഒരു ഭക്തന്റെ പ്രാധാന്യം ആരും ഒരിക്കലും വില കുറച്ച് കാണരുത്. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് അവര് ഭഗവാന് തന്നെ പ്രിയപ്പെട്ടവരാണ്. നമുക്കറിയാം സുധാമ ദ്വാരകയിലേക്ക് പോയപ്പോൾ സാക്ഷാൽ ഭഗവാൻ തന്നെ വന്നിട്ട് സ്വീകരിച്ചു കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിന്റെ പാദങ്ങൾ കഴുകിയിട്ട് ആ പാദം കഴുകിയ ജലം അദ്ദേഹം ശരീരത്തിലൊക്കെ തെളിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോ ഭഗവാന്റെ ഭക്തന്മാരെ അത്രയും പ്രിയപ്പെട്ടവരായ എല്ലാവരാലും ആരാധിക്കപ്പെടുന്നതാണ് ഭഗവാന്റെ ഒരു പരിശുദ്ധ ഭക്തൻ. 31ാമത്തെ ശ്ലോകം കൂടി നമുക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. പ്രശാന്തമാസീന മകുണ്ഡമേധസം മുനീന്ദ്രഭോ ഭാഗവതോപ്യുപേത്യ പ്രണമ്യ മൂർധാനവഹിത കൃതാഞ്ജലിർ നത്വാ ഗിരാസു നിർദയാന പൃച്ഛത്. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രശാന്തമാസീന മകുണ്ഡമേധസാം മുനീന്ദ്രഭോ ഭാഗവതോപ്യുപേത്യ പ്രണമ്യ മൂർധാനവഹിത കൃതാഞ്ജലിർ നത്വാ ഗിരാസു നിർദയാന പൃച്ഛത്.
പ്രശാന്തമാസീനമകുണ്ടമേധസം മുനിം നൃപോ ഭാഗവതോപ്യുപേത്യ പ്രണമ്യ മൂർധാനവഹിത കൃതാഞ്ജലിർനത്വാ ഗിരാ സുനുതയന്വത്പൃച്ഛത്. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പറ്റില്ല. പ്രതിഭ മാതാജി ചൊല്ലിക്കൊണ്ടു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊടു. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രശാന്തമാസീനമകുണ്ടമേധസം മുനിം നൃപോ ഭാഗവത അപ്യഭേദ്യ പ്രണമ്യ മൂർധ്യാനവഹിത കൃതാഞ്ജലി നദ്വോ ഗിരാസു ഹൃദയാനുപൃച്ഛത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലാകാൻ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രശാന്തമാസീനമകുണ്ടമേധസം മുനിം നൃപോ ഭാഗവതോ അഭ്യുപേത്യ പ്രണമ്യ മൂർധന വഹിത കൃതാഞ്ജലിർ നത്വാ ഗിരാ സുനുതയന്വപൃച്ഛത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രശാന്തമാസീനമകുണ്ടമേധസം മുനിം നൃപോ ഭാഗവതോപ്യുപേത്യ പ്രണമ്യ മൂർധനാവഹിത കൃതാഞ്ജലിർ നത്വാ ഗിരാ സുനുതയന്വപൃച്ഛത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. സതിദേവി അമ്മ മാതാജി ചൊല്ലിക്കൊണ്ടു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രശാന്തമാസീനമകുണ്ടമേധസം മുനിം നൃപോ ഭാഗവതോ അഭ്യുപേത്യ പ്രണമ്യ മൂർധന്യവഹേത കൃതാഞ്ജലി നത്വാ ഗിരാ സുനുതയന്വപൃച്ഛത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രശാന്തമാസീനമകുണ്ടമേധസം മുനി നൃപോ ഭാഗവതോ അഭ്യുപേത്യ പ്രണമ്യ മൂർധാനവഹിത കൃതാഞ്ജലിർ നത്വാ ഗിരാ സുഹൃദയാനുപൃച്ഛത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിന്റെ പ്രധാന പദാർത്ഥം പ്രശാന്തം, പൂർണ്ണമായും ശാന്തമായി ആസീനം ആസനസ്ഥനായി കൊണ്ട് ആ കുണ്ട നിർവിഷ്കം മേധസം പര്യാപ്തമായ ബുദ്ധിയുള്ളവൻ അഥവാ പൂർണ്ണ ജ്ഞാനമുള്ളവൻ മുനിക്ക് നൃപഹ പരിഷത്ത് മഹാരാജാവ് ഭാഗവത മഹാഭക്തൻ അഭിപേത്യ അദ്ദേഹത്തെ സമീപിച്ച് പ്രണമിച്ചു മൂർധന ശിരസ് കുനിച്ച് അവഹിത യഥോചിതമായി ഉദ അഞ്ജലി കൂപ്പുകൈകളോടെ നത്വാസ അഭിനയം ഗിര വാക്കുകളാൽ സുനിർദയ മധുരമൊഴിയാൽ അന്വപൃച്ഛത് അന്വേഷിച്ചു. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ചെയ്തു. ഋഷി ശ്രീ ശുകദേവ ഗോസ്വാമി സ്വസ്ഥമായി ആസനസ്ഥനായിക്കൊണ്ട് ഏതു ചോദ്യത്തിനും തികച്ചും ശാന്തമായും ബുദ്ധിപരമായും നിർവിശങ്കം ഉത്തരം പറയാൻ തയ്യാറായി. മഹാഭക്തനായ പരീക്ഷിത് മഹാരാജാവ് അദ്ദേഹത്തിന്റെ സമീപം ചെന്ന് ശിരസ് കുനിച്ച് പ്രണമിക്കുകയും കൂപ്പുകൈകളോടെ മധുരമൊഴിയാൽ സവിനയം ഇപ്രകാരം ആരായുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ഒരു ആചാര്യനോട് സംശയങ്ങൾ ആരായതിനായി പരീക്ഷിത് മഹാരാജാവ് ഇപ്പോൾ സ്വീകരിച്ച ഇംഗിത പ്രകടന രീതി ധർമാനുശാസനങ്ങളുടെ അടിസ്ഥാനത്തിൽ തികച്ചും അനുയോജ്യമാണ്. അതീന്ദ്രിയ ശാസ്ത്രം ഗ്രഹിക്കുന്നതിന് ഒരുവൻ ആത്മീയ ആചാരനെ സവിനയം സമീപിക്കണമെന്ന് ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കും. പരീക്ഷിത് മഹാരാജാവ് ഇപ്പോൾ മൃത്യുവിനെ അഭിമുഖീകരിക്കുവാൻ സജ്ജനായിക്കൊള്ളുന്നു. 7 ദിനങ്ങൾക്കകമെന്ന അസ്വമായ കാലയളവിനുള്ളിൽ ഭഗവത് ധാമത്തിനുള്ളിൽ പ്രവേശിക്കാനുള്ള പ്രക്രിയ എന്തെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. അത്തരം പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ടത് ഒരുവന്റെ ആവശ്യമാകുന്നു. ഒരുവന് ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ആവശ്യം ഉണ്ടാകാത്തിടത്തോളം അവനൊരു ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ട ആവശ്യമേ ഉണ്ടാകുന്നില്ല. ആത്മീയ ഗുരുവിന്റെ മുന്നിൽ ചോദ്യം അവതരിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാത്ത ഒരുവൻ അദ്ദേഹത്തെ സന്ദർശിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. ശുകദേവ ഗോസ്വാമിയിൽ ഒരു ആത്മീയ ഗുരുവിന് വേണ്ട എല്ലാ യോഗ്യതകളും പൂർണ്ണമായി സ്പഷ്ടമായി. അദ്ദേഹവും പരീക്ഷിത് മഹാരാജാവും, അതായത് ആത്മീയ ഗുരുവും ശിഷ്യനും ശ്രീമദ് ഭാഗവതം എന്ന മാധ്യമത്തിലൂടെ പരിപൂർണത പ്രാപ്തമാക്കി. ശ്രീ ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതം അഭ്യസിച്ചത്
സ്വപിതാവ് വ്യാസദേവനിൽ നിന്നുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് അത് കഥനം ചെയ്യാനുള്ള അവസരം ലഭിച്ചിരുന്നു. പരീക്ഷിത് മഹാരാജാവിന്റെ സമക്ഷം അദ്ദേഹം ശ്രീമദ് ഭാഗവതം കഥനം ചെയ്യുകയും രാജാവിന്റെ ചോദ്യങ്ങൾക്ക് നിർവിശങ്കം ഉത്തരമേകുകയും ചെയ്തു. അപ്രകാരം ഗുരുവിനും ശിഷ്യനും മോക്ഷം ലഭിച്ചു. ശ്രീല പ്രഭുപാദ് ജയ്. 32ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരീക്ഷിത് ഉവാച അഹോ അദ്യ വയം ബ്രഹ്മൻ സൽസോവ്യാക്ഷത്രബന്ധവഃ കൃപയാദിതിരൂപേണ ഭവദ്ഭിസ്തീർത്ഥകാകൃതഃ. പരീക്ഷിത് ഉവാച അഹോ അദ്യ വയം ബ്രഹ്മൻ തൽസേവ്യാക്ഷത്രബന്ധവഃ കൃപായിതിരൂപേണ ഭവദ്ഭിസ്തീർത്ഥകാകൃതാ. അഹോ അദ്യ വയം ബ്രഹ്മൻ സൽസേവ്യാക്ഷത്രബന്ധവഃ കൃപയാദിതിരൂപേണ ഭവദ്ഭിസ്തീർത്ഥകാകൃതഃ. ഹരേ കൃഷ്ണ. ആരാ ചൊല്ലാൻ ബാക്കി ഉണ്ടായിരുന്നത്? ശ്രീരഞ്ജിനി മദരി ചൊല്ലിക്കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പരീക്ഷിത് ഉവാച അഹോ അദ്യ വയം ബ്രഹ്മൻ സത്സേവ്യാക്ഷത്രബന്ധവഃ കൃപയാതിരൂപേണ ഭവദ്ഭിസ്തീർത്ഥകാകൃതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുരേന്ദ്രൻ പ്രഭു, ഹരേഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പരീക്ഷിത് ഉവാച അഹോ അദ്യ വയം ബ്രഹ്മൻ സസേവാ ക്ഷത്രബാന്ധവ കൃപയോ അതിഥിരൂപേണ ഭവദ്ഭിസ്തീർത്ഥഃ കൃതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുനിതാചാര്യ മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരീക്ഷിത് ഉവാച അഹോ അദ്യ വയം ബ്രഹ്മൻ സൽസേവ്യാക്ഷത്രബന്ധവ കൃപയാതിഥിരൂപേണ ഭവദ്ഭിസ്തീർത്ഥകാകൃതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്കിതിന്റെ പ്രധാന പദാർത്ഥങ്ങൾ വർത്തൻ ഭാവാർത്ഥം നോക്കാം. പരീക്ഷിത് ഉവാച. പരീക്ഷിത് പറഞ്ഞു. അഹോ അഹോ അദ്യ ഇന്ന് വയം നാം ബ്രഹ്മൻ ഹേ ബ്രാഹ്മണ സസേവയാ ഭക്തരെ സേവിക്കാൻ യോഗ്യതയുള്ള ക്ഷത്ര ഭരണവിഭാഗം ബന്ധവ മിത്രങ്ങൾ കൃപയാ അങ്ങയുടെ കൃപയാൽ അതിഥി രൂപേണ അതിഥിയെ പോലെ ഭവദ്ഭിഹി ഭഗവാനാൽ തീർത്ഥാടന സ്ഥലങ്ങൾ പോലെ യോഗ്യമായ കൃതഃ അങ്ങാൽ ചെയ്യപ്പെട്ടു. വർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി. മഹാഭാഗനും ഭാഗ്യവാനുമായ പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞു, ഹേ ബ്രാഹ്മണ, അങ്ങ് ഇവിടെ ഞങ്ങളുടെ അതിഥിയായി എത്തിച്ചേർന്നത് അങ്ങയുടെ ദിവ്യകാരുണ്യ നിമിത്തമാണ്. അങ്ങയുടെ സാന്നിധ്യത്താൽ അങ്ങ് ഞങ്ങളെ എല്ലാവരെയും പരിശുദ്ധരാക്കുകയും പുണ്യസ്ഥലങ്ങൾ പോലെ പവിത്രരാക്കി തീർക്കുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. സുഖദേവ ഗോസ്വാമിയെ പോലുള്ള ദിവ്യ ഭക്തർ സാമാന്യേന ലൗകിക ആസ്വാദകരെ സമീപിക്കാറില്ല. വിശേഷിച്ചും രാജകുടുംബത്തിലുള്ളവരെ സന്ദർശിക്കാറേയില്ല. മഹാരാജാവ് പ്രതാപരുദ്രൻ ചൈതന്യ മഹാപ്രഭുവിന്റെ അനുയായിയായിരുന്നു. എന്നാൽ അദ്ദേഹം മഹാപ്രഭുവിനെ ദർശിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹം രാജാവായിരുന്നു എന്ന ഏക കാരണത്താൽ മഹാപ്രഭു അത് നിരസിച്ചു. ഭഗവത് സന്നിധിയിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾ കർശനമായി നിരുദ്ധമാണ്: ലൗകിക ആസ്വാദനങ്ങളും സ്ത്രീജനങ്ങളും. ആകയാൽ സുഖദേവ ഗോസ്വാമിയുടെ നിലവാരത്തിലുള്ള പദവിയിലുള്ള ഭക്തർ രാജാക്കന്മാരെ സന്ദർശിക്കുന്നതിൽ ഒരിക്കലും താല്പര്യപ്പെടുകയില്ല.
എന്നാൽ പരീക്ഷിത്ത് മഹാരാജാവിന്റെ കാര്യം തീർച്ചയായും തികച്ചും വ്യത്യസ്തമായിരുന്നു. ഒരു രാജാവായിരുന്നെങ്കിൽ പോലും പരീക്ഷിത്ത് ഒരു മഹാഭഗവത് ഭക്തനായിരുന്നു. ആകയാലാണ് ജീവിതാന്ത്യഘട്ടത്തിൽ അദ്ദേഹത്തെ കാണാനായി സുഖദേവ ഗോസ്വാമി ആഗതനായിരുന്നു. പരീക്ഷിത്ത് മഹാരാജാവും പൂർവികരെ പോലെ തന്നെ മഹാനായിരുന്നു എങ്കിലും ഭക്തിയുത സേവനത്തിന്റെ എളിമയാൽ മഹാന്മാരായ ക്ഷത്രിയ പിതാമഹന്മാരുടെ വിലകെട്ട അഥവാ അയോഗ്യനായ പിൻഗാമിയാണ് താനെന്ന് അദ്ദേഹം സ്വയം വിചാരിച്ചു. ബ്രാഹ്മണരുടെ അയോഗ്യരായ പുത്രരെ നിജബന്ധുക്കൾ അഥവാ ബ്രാഹ്മണ ബന്ധുക്കൾ എന്ന് വിളിക്കുന്നത് പോലെ രാജവംശത്തിലെ ക്ഷത്രിയ കുലത്തിലെ അയോഗ്യനായ സന്തതികളെ അനന്തരഗാമികളെ ക്ഷത്രബന്ധവർ എന്ന് വിളിക്കുന്നു. സുഖദേവ ഗോസ്വാമിയുടെ സാന്നിധ്യം പരീക്ഷിത്ത് മഹാരാജാവിന് ഒരു പുതിയ ഉണർവേകി. ഏതു സ്ഥലത്തെയും പുണ്യസ്ഥലമാക്കി അഥവാ തീർത്ഥാടന സ്ഥലമാക്കി മാറ്റി തീർക്കുന്ന ആ മഹാഋഷിയുടെ സാന്നിധ്യത്താൽ പരിശുദ്ധനായി തീർന്നതായി പരീക്ഷിത്ത് മഹാരാജാവിന് അനുഭവപ്പെട്ടു. ചില പ്രഭാതിക്ക് ചെയ്യും. നേരത്തെയുള്ള ശ്ലോകത്തിൽ ഈ 31-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് പരീക്ഷിത്ത് മഹാരാജാവ് ആ സുഖദേവ ഗോസ്വാമിക്ക് നല്ലൊരു വ്യാസാസനം നൽകുകയും അവിടെ അദ്ദേഹത്തിന്റെ സമീപം ചെന്ന് ശിരസ് കുനിച്ച് പ്രണമിച്ച് ഉപ്പ് കൈകളോടെ അദ്ദേഹത്തോട് ഓരോ കാര്യങ്ങളായിട്ട് ചോദിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് പ്രഭാതർ ഇവിടെ ഭാവാർത്ഥത്തിൽ പറയുന്നു. ഒരു ഗുരുവിനോട് ഒരു ആചാര്യനോട് സംശയങ്ങൾ ആരായുന്ന രീതി പരീക്ഷിത്ത് മഹാരാജാവ് സ്വീകരിച്ചിരിക്കുന്നത് ഉചിതമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചുപോലെ തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയോപദേശത്തെ ജ്ഞാനം ജ്ഞാനിനത്വത്വ ദർശനം. നമ്മളൊരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് അദ്ദേഹത്തിന് സേവനങ്ങൾ ചെയ്തു അദ്ദേഹത്തോട് വിനയത്തോടെ കാര്യങ്ങൾ ചോദിച്ചറിയാനായിട്ട് പറയും. അങ്ങനെയാണ് എന്താ പറയാ ഗുരുശിഷ്യ പരമ്പര ഭഗവാൻ തന്നെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. ശ്രീകൃഷ്ണ ഭഗവാനും ബലരാമനും സാക്ഷാൽ പരമദിവ്യത്വം പുരുഷനായിരുന്ന ഭഗവാനായിട്ട് പോലും സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ പോയിട്ട് ആ ആശ്രമത്തിൽ സേവനങ്ങൾ ചെയ്തിട്ടാണ് വിദ്യകളൊക്കെ പഠിച്ചെടുക്കുന്നത്. അവിടെ എന്താ പറയാ ആ സാന്ദീപനി മുനിയുടെ പത്നി പ്രസാദമൊക്കെ ഉണ്ടാക്കാനായിട്ട് വിറക് ശേഖരിക്കാൻ വരെ ഭഗവാൻ പോയിട്ടുണ്ടായിരുന്നു അല്ലെ, പഴയ കാലങ്ങളിൽ ഗുരുകുലങ്ങളിലൊക്കെ. നമ്മളൊരു ഗുരുവിന് സേവനങ്ങൾ ചെയ്തിട്ട് അദ്ദേഹത്തിൽ നിന്നും ചോദിച്ചറിയാനായിട്ട് പറയും. പരമസത്യത്തെ അറിയുന്നതിനാൽ അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നേരത്തെ ധാരാളം സാധുക്കളൊക്കെ ഉണ്ടായിരുന്നല്ലേ, അവർക്ക് ഒരു ശരിയായ ഉത്തരം നൽകാനായിട്ട് സാധിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴേ അദ്ദേഹം ഒരു യഥാർത്ഥ ശരിയായിട്ടുള്ള ഗുരുവിനെ കണ്ടെത്തുകയുണ്ടായി. നേരത്തെ പറഞ്ഞു അല്ലെ, ഓരോരോ ആൾക്കാരും ഓരോ സമ്പ്രദായങ്ങളിൽ പെട്ടവരും ഓരോ തത്വങ്ങൾ പിന്തുടരുന്നതാകുമ്പോൾ ഓരോരാൾക്ക് ഓരോരോ അഭിപ്രായമായിരിക്കും. നമുക്കറിയാം സുഖദേവ ഗോസ്വാമി വ്യാസദേവന്റെ തന്നെ പുത്രനാണ്. വ്യാസദേവൻ ഭഗവാന്റെ തന്നെ അവതാരമാണ്. അദ്ദേഹത്തിൽ നിന്നും ചോദിച്ചറിയാനായിട്ട് അദ്ദേഹത്തെ നമസ്കരിച്ച് അവിടെ പരീക്ഷിത്ത് മഹാരാജാവ് ഉണ്ടായി. ഇവിടെ പറയുന്നു, ഒരുവന് ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ആവശ്യം ഉണ്ടാകാത്തിടത്തോളം അവൻ ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ട ആവശ്യമേ ഉണ്ടാകുന്നില്ല. ആത്മീയ ഗുരുവിന്റെ മുന്നിൽ ചോദ്യം അവതരിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാത്ത ഒരുവൻ അദ്ദേഹത്തെ സന്ദർശിക്കുന്നതിൽ ഒരു കാര്യമില്ല. ഇന്നത്തെ കാലത്ത് കലിയുഗത്തിൽ ധാരാളം ഗുരുക്കന്മാരെ കാണാം. അവരുടെ അടുത്തൊക്കെ പോയിട്ട് എന്ത് ചോദ്യങ്ങളാണ് ചോദിക്കുക ജനങ്ങൾ സാധാരണയായിട്ട്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് പറയുക അല്ലെ. അതിനൊക്കെ എന്തെങ്കിലും ഉപദേശങ്ങൾ നൽകാനായിട്ട് പറയും. എൻ്റെ എന്താ പറയാ കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കാനായിട്ട്, അല്ലെങ്കിൽ നല്ല എന്താ പറയാ കല്യാണം കഴിയാനായിട്ട്, അങ്ങനെ നല്ല ജോലി ലഭിക്കാനായിട്ട്, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഗുരുവിനോട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഉപദേശിക്കുന്നത്. ഇന്നത്തെ ഗുരുക്കന്മാരെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് അവർക്ക് പല മന്ത്രങ്ങളും പറഞ്ഞു കൊടുക്കും, പല പൂജകളും ചെയ്തു കൊടുക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാൽ യഥാർത്ഥമായിട്ട്
ചോദിച്ചറിയേണ്ട ചോദ്യമാണ് പരീക്ഷിത്ത് മഹാരാജാവ് നേരത്തെ ചോദിക്കുകയുണ്ടായി. നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിക്കുകയുണ്ടായി അല്ലെ? 2 കാര്യങ്ങൾ അത് പ്രഭുപാദർ പറയുകയുണ്ടായി. ആ 2 ചോദ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് ശ്രീമദ് ഭാഗവതം 2ാമത്തെ സ്കന്ധം മുതൽ 12ാമത്തെ സ്കന്ധം വരെ കൂടുന്നത് എന്നല്ലേ? മറന്നുപോയോ എന്തൊക്കെയാണ് ചോദ്യങ്ങൾ? 2 ചോദ്യങ്ങൾ എന്തായിരുന്നു ഇന്നലെ പഠിച്ചത്? ആർക്കറിയാ? പറഞ്ഞോളൂ. 2 ചോദ്യങ്ങൾ. ഓക്കെ. ഏതൊരു സാഹചര്യത്തിലും ഒരാളുടെ ജീവിതവൃത്തി എന്താണ്? മരണസമയം അടുത്ത ഒരാളുടെ കർത്തവ്യം എന്താണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും എന്താണ് ചെയ്യേണ്ടുന്ന പ്രധാനമായിട്ടുള്ള കാര്യം എന്താണ് എന്നുള്ള കാര്യം, അത് ഭക്തി സേവനം അല്ലെ? പിന്നെ മരണാസന്നനായ വ്യക്തിയുടെ പ്രധാനപ്പെട്ട കർത്തവ്യം അത് തന്നെയാണ് പരീക്ഷിത്ത് മഹാരാജാവ് ഇപ്പോഴ് ചെയ്യാൻ പോകുന്നത് അല്ലെ? ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ സത്കഥകൾ കേൾക്കുന്നു. ഇവിടെ പറയുന്നു, ശുകദേവ ഗോസ്വാമിയിൽ ഒരു ആത്മീയ ഗുരുവിന് വേണ്ട എല്ലാ യോഗ്യതകളും പൂർണ്ണമായി സ്പഷ്ടമായിരുന്നു. അദ്ദേഹവും പരീക്ഷിത്ത് മഹാരാജാവും, അതായത് ആത്മീയ ഗുരുവും ശിഷ്യനും ശ്രീമദ് ഭാഗവതം എന്ന മാധ്യമത്തിലൂടെ പരിപൂർണത പ്രാപ്തമാക്കി. ശ്രീ ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതം അഭ്യസിച്ചത് സ്വപിതാവ് വ്യാസദേവനിൽ നിന്നായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് അത് കഥനം ചെയ്യാനുള്ള ഒരു അവസരം ലഭിച്ചില്ല. പരീക്ഷിത്ത് മഹാരാജാവിന്റെ സമക്ഷം അദ്ദേഹം ശ്രീമദ് ഭാഗവതം കഥനം ചെയ്യുകയും രാജാവിന്റെ ചോദ്യങ്ങൾക്ക് നിർവിശങ്കം ഉത്തരമേകുകയും ചെയ്തു. അപ്രകാരം ഗുരുവിനും ശിഷ്യനും മോക്ഷം ലഭിച്ചു. ഗുരു പരമ്പരയിൽ നിന്ന് വരുന്നവരിൽ നിന്ന് നമ്മൾ കേൾക്കണം എന്ന് പറയും അല്ലെ? അപ്പോ ഇവിടെ ശുകദേവ ഗോസ്വാമിയുടെ ഗുരുവാരാണ്? അദ്ദേഹത്തിന്റെ തന്നെ പിതാവായിട്ടുള്ള വ്യാസദേവൻ, സാക്ഷാൽ ഭഗവാന്റെ തന്നെ അവതാരമാണ് കൃഷ്ണദ്വൈപായന വ്യാസദേവൻ. അദ്ദേഹത്തിന്റെ ഗുരുവാരാണ് നാരദം അല്ലെ? അപ്പോ അവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയിൽ നിന്നും ശ്രീമദ് ഭാഗവതം കേൾക്കാനായിട്ട് പോകുന്നത്. ശ്രീമദ് ഭാഗവതം ശുകദേവ ഗോസ്വാമി കേട്ടു, സ്വപിതാവിൽ നിന്ന് കേട്ടു. എങ്കിലേ അത് ആർക്കും പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. അതിന് യോഗ്യനായിട്ടുള്ള വ്യക്തി ഇപ്പോഴേ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു അല്ലെ? എല്ലാം കൊണ്ടും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവ് ജനിക്കുന്നതിന്റെ മുന്നേ തന്നെ ഭഗവാന്റെ ദർശനം ലഭിച്ചു, ഭഗവാന്റെ സംരക്ഷണം ലഭിച്ചിട്ടുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അദ്ദേഹമാണ് എന്തുകൊണ്ടും തന്നെ അത് കേൾക്കാനായിട്ട് ഏറ്റവും യോഗ്യനായിട്ടുള്ള വ്യക്തി. അങ്ങനെ പരീക്ഷിത്ത് മഹാരാജാവിന് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കുകയും പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരവെഴുതുകയും ചെയ്തു. പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാന്റെ ലീലകളെ കുറിച്ച് കേട്ടപ്പോഴും, ഓരോരോ ലീലകളെ കുറിച്ച് കേട്ടപ്പോഴും പിന്നെ എന്താ സംഭവിച്ചത്? അടുത്തെന്താണ്? 2 വയസ്സിൽ എന്ത് സംഭവിച്ചു? 3 വയസ്സിൽ ഇങ്ങനെ ശ്രീമദ് ഭാഗവതം പറയുന്ന ശുകദേവ ഗോസ്വാമിക്കും കൂടുതൽ ആനന്ദമുണ്ടായി, കൂടുതൽ ഉത്സാഹത്തോടെ പറയുകയും അങ്ങനെ ഭഗവാന്റെ വൃന്ദാവന ലീലകളെ കുറിച്ചൊക്കെ പറഞ്ഞു തീർന്നില്ല അല്ലെ? അതാണ് മറ്റുള്ള സ്കന്ധങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 19 അധ്യായം, 1ാമത്തെ സ്കന്ധം 19 അധ്യായം, 2ാമത്തേൽ 10 അധ്യായം, അങ്ങനെ ഓരോന്ന് നോക്കിയാലും 10ഉം 20ഉം 25ഉം ഒക്കെ അധ്യായങ്ങൾ മാത്രമേ ഉണ്ടാവൂ. എന്നാൽ ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം എത്തിയപ്പോൾ അത് 90 അധ്യായങ്ങളായിട്ട് മാറുകയുണ്ടായി. പരീക്ഷിത്ത് മഹാരാജാവിന് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഒക്കെ അറിയാനുള്ള ആഗ്രഹം കൊണ്ട് അതിങ്ങനെ വലുതായി പോയി എന്ന് പറയും. അപ്പൊ അങ്ങനെ 2 പേർക്കും മോക്ഷം ലഭിച്ചു. ഇവിടെ 32ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മഹാഭാഗനും ഭാഗ്യവാനുമായ പരീക്ഷിത്ത് മഹാരാജാവ് പറഞ്ഞു, ഹേ ബ്രാഹ്മണ, അങ്ങ് ഇവിടെ ഞങ്ങളുടെ അതിഥിയായി എത്തിച്ചേർന്ന അങ്ങയുടെ ദിവ്യകാരുണ്യം, അങ്ങയുടെ സാന്നിധ്യത്താൽ അങ്ങ് ഞങ്ങളെ എല്ലാവരെയും പരിശുദ്ധരാക്കുകയും പുണ്യസ്ഥലങ്ങൾ പോലെ പവിത്രരാക്കി തീർക്കുകയും ചെയ്തു അല്ലെ? ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ, സാധുക്കളുടെ ആ ഒരു ദർശനം കൊണ്ട് തന്നെ ശുദ്ധീകരിക്കപ്പെടുമെന്ന്. സാധുസംഘ സർവശാസ്ത്ര എല്ലാവ മാത്രം സാധുസംഘ സർവസിദ്ധി. സാധുക്കളുമായിട്ടുള്ള ഒരു എന്താ പറയാ, നിമിഷത്തിന്റെ അല്പ സമയം പോലും, ഒരു സെക്കൻഡിന്റെ അത്രയും ചെറിയ ഒരംശം കൊണ്ട് മാത്രം അവരുടെ സംഘം ഉണ്ടാവുകയും അവരുടെ ദർശനം ലഭിക്കുകയാണെങ്കിൽ തന്നെ പവിത്രീകരിക്കപ്പെടും, ശുദ്ധീകരിക്കപ്പെടും എന്ന് ശാസ്ത്രങ്ങൾ പറയും. ശുകദേവ ഗോസ്വാമി അവിടെ എത്തിച്ചേർന്നതൊക്കെ പരീക്ഷിത്ത് മഹാരാജാവിന്റെയും മറ്റുള്ളവരുടെയൊക്കെ മഹാഭാഗ്യമാണ്. എന്തുകൊണ്ടും അവിടെ സൂത ഗോസ്വാമിയും ഉണ്ടായിരുന്നു അല്ലെ? നമുക്ക് ശ്രീമദ് ഭാഗവതം പരീക്ഷിത്ത് മഹാരാജാവിന് ശുകദേവ ഗോസ്വാമി പറഞ്ഞു കൊടുത്തപ്പോൾ അത് കേട്ടിരുന്ന സൂത ഗോസ്വാമി നൈമിശാരണ്യത്തിൽ വെച്ചിട്ട് ശൗനകാദി ഋഷികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്.
അപ്പൊ ആ സൂത ഗോസ്വാമിക്കും അവിടെ വെച്ചിട്ട് കേൾക്കാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടായി. അപ്പൊ പറയുന്നു, ഭഗവാന്റെ ഒരു പരിശുദ്ധ ഭക്തൻ എല്ലാവരെയും ശുദ്ധീകരിക്കുന്നു. അത് തീർത്ഥ സ്ഥലങ്ങൾ പോലെയാണ്, എല്ലാം പവിത്രമാണ്. നമ്മള് തീർത്ഥ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ശുദ്ധിയാവാനായിട്ട് ഗംഗയിലൊക്കെ പോയിട്ട് കുളിക്കും അല്ലെ. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാര് കുളിക്കുകയാണെങ്കിൽ അതിലുള്ള എല്ലാ പാപങ്ങളും ഇല്ലാതായി ആ ഗംഗയെ പോലും പവിത്രീകരിക്കും. അപ്പോ അത്രയും തീർത്ഥ സ്ഥലങ്ങളെ പോലും പവിത്രമാക്കാൻ സാധിക്കുന്ന ആൾക്കാരാണ് മഹാൻ ഭക്തന്മാരായിട്ടുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ. ഇവിടെ പറയുന്നു, ശുകദേവ ഗോസ്വാമിയെ പോലുള്ള ദിവ്യഭക്തർ സാമാന്യന ലൗകിക ആസ്വാദകരെ സമീപിക്കാറുണ്ട്. അവർക്ക് ചർച്ച ചെയ്യാനുള്ളത് ഭഗവാനെ കുറിച്ചുള്ള സത്കഥകളാണല്ലേ. അത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, അത് ഭൗതികമായിട്ട് എന്താ പറയാ ആനന്ദം കണ്ടെത്തുന്നവരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യം. ഇതിന്റെ ഉദാഹരണമായിട്ട് പറയുന്നു, നമ്മൾ മുന്നേയുള്ള ചൈതന്യ ചരിതാമൃതം ക്ലാസ്സുകളിലൊക്കെ എടുത്തിട്ടുള്ളതാണ് അല്ലെ. പ്രതാപരുദ്ര മഹാരാജാവ് ചൈതന്യ മഹാപ്രഭുവിന്റെ ദർശനത്തിനായിട്ട് ആഗ്രഹിച്ചെങ്കിലും അവർക്ക് ചൈതന്യ മഹാപ്രഭു ദർശനം നൽകിയില്ല അല്ലെ. ഒരു രാജാവുമായിട്ടാണ് ഒരു സന്യാസിയുടെ ഇടപെടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ജനങ്ങൾ എന്ത് വിചാരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ രാജാവിന് ദർശനം നൽകി അല്ലെ. രാജാവ് പിന്നീട് എന്താ ചെയ്തിട്ടുണ്ടായിരുന്നത്? അദ്ദേഹം ഒരു രാജകീയമായിട്ടുള്ള എല്ലാ പദവികളും ആഭരണങ്ങളും കിരീടവും ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഒരു വൈഷ്ണവന്റെ വേഷത്തില് അവിടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയുണ്ടായി അല്ലെ. ജഗന്നാഥ് ഭഗവാൻ പോകുന്ന ആ വീതികളൊക്കെ അടിച്ചു വാരുകയുണ്ടായി, ചൂടെടുത്തിട്ട് അടിച്ചു വാരുകയുണ്ടായി അല്ലെ. ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭഗവാന്റെ ദർശനം, മഹാപ്രഭുവിന്റെ ദർശനം ലഭിക്കുകയുണ്ടായി. അപ്പോ ഇവിടെ പറയുന്നു, അങ്ങനെ ഒരു രാജാവാണെന്നുള്ള കാരണത്താൽ തന്നെ അദ്ദേഹത്തിന് ദർശനം ലഭിച്ചില്ല, നിരസിച്ചു. പ്രഭുപാദർ ഇവിടെ പറയുന്നു, ഭഗവത് സന്നിധിയിലേക്ക് അഥവാ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾ കർശനമായി വിരുദ്ധമാണ്. ഒന്ന് ലൗകിക ആസ്വാദനവും, രണ്ട് സ്ത്രീജനങ്ങളുമായിട്ടുള്ള അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ. ആകയാൽ ശുകദേവ ഗോസ്വാമിയുടെ നിലവാരത്തിലുള്ള പദവിയുള്ള ഭക്തർ രാജാക്കന്മാരെ സന്ദർശിക്കും ഒരിക്കലും താല്പര്യപ്പെടുകയും ലൗകികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളോടും സുഖലോലുകമായി ജീവിക്കുന്നവരാണ് രാജാക്കന്മാരും മന്ത്രിമാരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അല്ലെ. അപ്പൊ അവരുമായിട്ട് ഒരിക്കലും ചങ്ങാത്തം കൂടില്ല സന്യാസിമാരും സാധുക്കളും. അതുപോലെ തന്നെ സ്ത്രീജനങ്ങളുമായിട്ടുള്ള മഹാപ്രഭു വളരെയേറെ എതിർത്തിരുന്ന കാര്യമാണ്. നമ്മൾ പഠിക്കുമെനി ചോട്ടാ ഹരിദാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശിഷ്യൻ, അദ്ദേഹം ഒരു സ്ത്രീയെ ദുരുദ്ദേശത്തോടു കൂടി ഒരു എന്താ പറയാ അതിന്റെ ഒരു ബ്രഹ്മചാരിയായിട്ടും ആ സ്ത്രീയുടെ സൗന്ദര്യം ആസ്വദിക്കുന്ന തരത്തിൽ നോക്കുകയുണ്ടായി. അതിനെ മഹാപ്രഭു മനസ്സിലാവും, മഹാപ്രഭു അതിനെ എതിർപ്പിച്ചു. എന്നാലും ഒരു ഗൃഹസ്ഥന്റെ വീട്ടില് കുട്ടി പിറന്നെന്ന് പറഞ്ഞാൽ മഹാപ്രഭു അതിയായി സന്തോഷിക്കുമായിരുന്നു. അപ്പൊ ആ കുട്ടിയെ കുറിച്ച് അന്വേഷിക്കുമായിരുന്നു. അപ്പൊ ഓരോരോ ആശ്രമത്തിനും ഓരോരോ ധർമ്മങ്ങൾ പറഞ്ഞിട്ട് അത് ശരിയായ രീതിയിൽ പാലിക്കുന്നില്ലെങ്കിൽ സാക്ഷാൽ ഭഗവാനായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു പോലും അതിനെ എതിർത്തി. അപ്പൊ ഇവിടെ പ്രഭുപാദർ പറയുന്ന രണ്ട് കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിൽ നിന്നും മുക്തരാവണമെന്നൊന്ന് ലൗകികമായിട്ടുള്ള ആസ്വാദനങ്ങളും പിന്നെ സ്ത്രീജനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളും. ഇത് രണ്ടും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ അത് രണ്ടും എന്താ പറയാ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള ലൗകിക ആസ്വാദനങ്ങൾ കൂടുതലായിട്ട് അമിതമായിട്ട് അങ്ങനെയുള്ള ഭൗതിക ഐശ്വര്യങ്ങൾ അനുഭവിക്കാനുള്ള ആഗ്രഹവും മറ്റുള്ള സ്ത്രീജനങ്ങളുമായിട്ടുള്ള അമിതമായിട്ടുള്ള ബന്ധവും. ഗൃഹസ്ഥ ആശ്രമത്തിൽ തന്നെ അതിന് എന്താ പറയാ ശാസ്ത്രങ്ങളിൽ ശരിയായ കണക്കുകൾ പറഞ്ഞു അത് പ്രകാരം മാത്രമേ അങ്ങനെയുള്ള ബന്ധങ്ങൾ പുലർത്താവൂ എന്ന് പറയും. ശുകദേവ ഗോസ്വാമിയുടെ നിലവാരത്തിലുള്ള പദവിയുള്ള ഭക്തർ രാജാക്കന്മാരെ സന്ദർശിക്കുന്നതിൽ ഒരിക്കലും താല്പര്യപ്പെടുകയില്ല. എന്നാൽ പരീക്ഷിത് മഹാരാജാവിന്റെ കാര്യം തീർച്ചയായും തികച്ചും വ്യത്യസ്തമായിരുന്നു. ഒരു മഹാരാജാവായിരുന്നെങ്കിൽ പോലും പരീക്ഷിത് ഒരു മഹാഭഗവത് ഭക്തനായിരുന്നു. ആകയാലാണ് ജീവിതാന്ത്യഘട്ടത്തിൽ അദ്ദേഹത്തെ കാണാനായി ശുകദേവ ഗോസ്വാമി ആഗതനായത് അല്ലെ. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അതുകൊണ്ടാണ് ആ ഉത്തരയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ ഭഗവാൻ സംരക്ഷിക്കുകയുണ്ടായി. നേരത്തെ പറഞ്ഞു നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള 29ാമത്തെ ശ്ലോകത്തിൽ വിഷ്ണുരാധൻ, വിഷ്ണുവിനാൽ എപ്പോഴും സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവൻ അല്ലെ. അദ്ദേഹത്തിന്റെ വേറൊരു പേര് പരീക്ഷിത് മഹാരാജാവ് എല്ലാ സദാസമയവും ഭഗവാന്റെ സംരക്ഷിക്കുകയില്ല. അപ്പൊ അങ്ങനെ ഒരു ഭഗവാന്റെ മഹാഭക്തനെ
തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ഭഗവാന്റെ തന്നെ അയച്ചിട്ടുള്ളതാണ് അല്ലെ ശുകദേവ ഗോസ്വാമി. മുക്താത്മാവാണ് അദ്ദേഹം. നേരത്തെ പറഞ്ഞു ശുക എന്നുള്ള തത്വയാണ് ഭഗവാന്റെ നിത്യലീലയിലുള്ള ആ തത്വയാണ്, ശുക എന്ന തത്വയാണ് ഇവിടെ ശുകദേവ ഗോസ്വാമിയായിട്ട് അവതരിച്ചിരിക്കുന്നത്. അദ്ദേഹം ശ്രീമദ് ഭാഗവതം ആദ്യമായിട്ട് അല്ലെ പിതാവായിട്ടുള്ള വ്യാസദേവനിൽ നിന്നും കേട്ടിട്ടുള്ള ആ ഭാഗവതം ആദ്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നതും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവ്. അപ്പൊ അദ്ദേഹം മഹാരാജാവാണെന്നുള്ള ആ കാര്യമൊക്കെ ഉപേക്ഷിക്കുകയുണ്ടായി അല്ലെ. 7 ദിവസം കൊണ്ട് കർഷകൻ കടിച്ച് മരണപ്പെടുമെന്ന് അറിഞ്ഞ ഉടനെ തന്നെ തന്റെ ആ എല്ലാ ഭൗതികമായിട്ടുള്ള സുഖലോലുപതിയും ഒക്കെ ഉപേക്ഷിച്ച് തന്റെ അധികാരമൊക്കെ മകന് കൈമാറി അദ്ദേഹം പൂർണ്ണമായിട്ടും ഭഗവാന്റെ ഭക്തിക സേവനങ്ങൾ, ഭഗവാന്റെ സത്കഥകൾ കേൾക്കാനായിട്ട്, ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് മാറ്റിവെച്ചു. ഇപ്പൊ ബ്രാഹ്മണരുടെ അയോഗ്യരായ പുത്രരെ ദ്വിജബന്ധുക്കൾ അഥവാ ബ്രാഹ്മണ ബന്ധുക്കൾ എന്ന് വിളിക്കുന്നത് പോലെ ക്ഷത്രിയ കുലത്തിലെ അയോഗ്യരായ സന്തതികളെ അനന്തരഗാമികളെ ക്ഷത്രബന്ധവർ എന്ന് വിളിക്കുന്നു. ഇപ്പോ സ്വയം പരീക്ഷിത് മഹാരാജാവ് തന്നെ പറയുന്നു, ഞാൻ മഹാന്മാരായ ക്ഷത്രിയന്മാരുടെ ആ പിതാമഹന്മാരൊക്കെ അവരുടെയൊക്കെ വിലകെട്ട അഥവാ അയോഗ്യനായിട്ടുള്ള പിൻഗാമിയാണ്. യുധിഷ്ഠ മഹാരാജാവും മറ്റുള്ള ഭരത മഹാരാജാവും അങ്ങനെയുള്ള വംശത്തിലുള്ള അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ തീരെ യോഗ്യതയുള്ള ആളാണെന്ന് പരീക്ഷിത് മഹാരാജാവ് സ്വയം കുറ്റപ്പെടുത്തുമായിരുന്നു എന്ന് പറയുന്നു. ശുകദേവ ഗോസ്വാമിയുടെ സാന്നിധ്യം പരീക്ഷിത് മഹാരാജാവിന് പുതിയ ഉണർവേകി. ഏത് സ്ഥലത്തെയും സ്ഥലമാക്കി അഥവാ തീർത്ഥാടന സ്ഥലമാക്കി മാറ്റി തീർക്കുന്ന ആ മഹാഋഷിയുടെ സാന്നിധ്യത്താൽ പരിശുദ്ധനായി തീർന്നതായി പരീക്ഷിത് മഹാരാജാവിന് അനുഭവപ്പെട്ടു. അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ ദർശനം കൊണ്ട്, സത്സംഗം കൊണ്ട് ശുദ്ധീകരിക്കപ്പെടും. നമ്മുടെ എല്ലാ പാപഫലങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ. ശ്രീല പ്രഭുപാദ് ജയ്. ശ്രീമദ് ഭാഗവതം ജയ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈവെക്കാം. ഹരേ കൃഷ്ണ. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എക്സിറ്റ് ആവാം. അടുത്ത ക്ലാസ് 8:00 ചെയ്തിട്ടുണ്ടായിരുന്ന ക്ലാസ് ഉണ്ടല്ലോ. അപ്പൊ എല്ലാവരെയും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, നാളെ ഗൗരപൂർണിമയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആവിർഭാവ ദിനം, അവതാര ദിനമാണ്. സന്ധ്യ വരെ ഫാസ്റ്റിംഗ് ആണ്. പറ്റുന്നവർക്ക് എടുക്കാം, അല്ലാത്തവർക്ക് ഏകാദശി പ്രസാദമൊക്കെ കഴിച്ചിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. പറ്റുന്ന രീതിയിൽ എടുക്കാം. അതുകൂടാതെ നാളെ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ പ്രോഗ്രാം ഉണ്ട്. 5:30 മുതൽ തുടങ്ങും. സങ്കീർത്തനം, അഭിഷേകം, ആരതി, പ്രവചനം ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും പങ്കെടുക്കുക. ഹരേ കൃഷ്ണ.